ഇന്ത്യയുടെ തെക്കേ മുനമ്പിലെ തിരുവനന്തപുരം നഗരത്തിന്റെ ഭൂമിശാസ്ത്രം ആഴത്തിൽ ഹൃദയത്തിൽ പതിപ്പിച്ച ഒരു കള്ളനുണ്ട് തെലങ്കാനയിലെ ഖമ്മത്ത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ കേരള പോലീസ് വിരിച്ച വലയിൽ കൃത്യമായി വന്നുചാടിയ 23-കാരനായ ഉമാപ്രസാദ്. തെലങ്കാനയാണ് സ്വദേശമെങ്കിൽ പോലും ഗ്രാമനഗര പ്രദേശങ്ങൾ ഇടകലർന്നു കിടക്കുന്ന അനന്തപുരിയുടെ മുക്കും മൂലയും ഇവന് കാണാപാഠമാണ്. ഹൈദരാബാദിൽ നിന്നും തിരുവനന്തപുരത്തേക്കും തിരിച്ചും വിമാനത്തിൽ പറന്നു നടന്നാണ് ഇവന്റെ എല്ലാ മോഷണങ്ങളും. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നോ വിദേശ രാജ്യങ്ങളിൽ നിന്നോ തിരുവനന്തപുരത്തെത്തുന്നവർ ഏതെങ്കിലും ഇടവഴിയോ ഊടുവഴിയോ ഒക്കെ ചോദിച്ചാൽ ഒരു തിരുവനന്തപുരംകാരൻ പോലും ആദ്യമൊന്ന് സംശയിക്കും. പക്ഷേ ഉമയ്ക്ക് യാതൊരു സംശയവുമില്ല. ഏത് ഉമയാണെന്നല്ലേ, തെലങ്കാനയിലെ ഖമ്മത്തു നിന്നും പറന്ന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വെച്ച് കേരള പോലീസ് വിരിച്ച വലയിൽ കൃത്യമായി വന്നു ചാടിയ 23-കാരനായ ഉമാപ്രസാദ് എന്ന പറക്കും കള്ളൻ. വിമാനത്തിലാണ് വരവെങ്കിലും അനന്തപുരി ചുറ്റാൻ ഉമയ്ക്ക് ഏറെ ഇഷ്ടം ഓട്ടോറിക്ഷ തന്നെയാണ്. മോഷണക്കേസിൽ ജീവിതത്തിൽ ആദ്യമായി പോലീസിന്റെ പിടിയിലാകുന്നത് 14-ാം വയസ്സിൽ. അവിടെ നിന്ന് നേരെ എത്തിപ്പെട്ടത് ജുവനൈൽ ഹോമിലും പിന്നീട് 8 മോഷണക്കേസുകളുടെ പരമ്പരയ്ക്ക് ശേഷം ജാമ്യം. 3 വർഷം മുമ്പ് എവറസ്റ്റ് കയറുവാൻ ബേസ് ക്യാമ്പിലെത്തിയെങ്കിലും മുന്നോട്ട് പോകുവാൻ കഴിഞ്ഞില്ല. തുടർന്ന് 30 ലക്ഷം രൂപയുണ്ടാക്കി എവറസ്റ്റ് കീഴടക്കണമെന്ന ആഗ്രഹത്തിലായിരുന്നു ഉമ. ആ പണം ഒപ്പിക്കുവാനുള്ള തത്രപ്പാടിലാണ് ഇവൻ തിരുവനന്തപുരത്തെത്തി വൻ സ്വർണ്ണ മോഷണങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. അനന്തപുരിയെപ്പറ്റിയും കേരള പോലീസിനെ പറ്റിയുമുള്ള ഏറെക്കുറെ എല്ലാ വിവരങ്ങളും ഗൂഗിളിൽ തിരഞ്ഞ് മനസ്സിലാക്കിയ ശേഷമാണ് ഉമ മെയ് 28 തിരുവനന്തപുരത്ത് വിമാനമിറങ്ങുന്നത്. ഗൂഗിൾ മാപ്പിൽ കണ്ട് ലക്ഷ്യം വച്ചിരിക്കുന്ന നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ ലൊക്കേഷനുകൾ ഓട്ടോറിക്ഷയിൽ സഞ്ചരിച്ച് മനസ്സിൽ പതിപ്പിക്കുകയാണ് പ്രധാന ഹോംവർക്ക്. രാത്രി 9:30 ആകുന്നതോടെ സ്കെച്ച് ചെയ്ത വീടുകൾക്ക് മുമ്പിലെത്തി ഇയാൾ പതിയിരിക്കും. എല്ലാവരും ഉറങ്ങിയെന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് വളരെ സൂക്ഷ്മതയോടെ തുടർചലനങ്ങൾ. തൊപ്പിയും മാസ്കും കയ്യുറയും ഒക്കെ ധരിച്ച് വൻ സെറ്റപ്പിലാണ് ഇയാൾ കളത്തിലിറങ്ങുക. അങ്ങനെ ജൂൺ 19 ഫോർ സ്റ്റേഷൻ പരിധിയിൽ വാഴപ്പള്ളിയിലെ രത്നമ്മയുടെ വീട്ടിൽ ആദ്യ മോഷണം. ജൂൺ 24 മൂലവിളാകത്ത് കോമത്ത് മോഹനന്റെ വീട്ടിൽ 2-ാമത്തെ മോഷണം. ജൂൺ 28 മണക്കാട് നജാബിന്റെ വീട്ടിൽ 3-ാമത്തെ മോഷണം. പേട്ട മൂലവിളാകത്തെ വീട്ടിലും സെയിം കോസ്റ്റ്യൂമിൽ തന്നെയായിരുന്നു ഇവന്റെ കവർച്ച. മണക്കാട് നജാബിന്റെ വീട്ടിൽ നടന്ന മോഷണത്തിൽ ആഭരണങ്ങൾക്കൊപ്പം CCTV ബോക്സും കൂടി ഇവൻ അടിച്ചുകൊണ്ട് പൊക്കളഞ്ഞു. തിരുവനന്തപുരത്ത് ഇത്രയധികം മോഷണങ്ങൾ നടത്തിയിട്ടും പിടിക്കപ്പെടാത്തതിനാൽ താൻ സുരക്ഷിതനാണെന്നും തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് കൂടുതൽ മോഷണം നടത്താമെന്നും ഉമാപ്രസാദ് പദ്ധതിയിട്ടു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ജൂലൈ 5 തിരുവനന്തപുരത്തേക്ക് ഇവൻ തിരിച്ചെത്തുന്നത്. എന്നാൽ കേരള പോലീസ് രഹസ്യമായി വിരിച്ച വലയിൽ ഉമാപ്രസാദ് നേരെ വന്ന് കുടുങ്ങുകയായിരുന്നു. മോഷണം നടന്ന സ്ഥലങ്ങളിലെ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ പ്രതി യാത്ര ചെയ്ത ഓട്ടോറിക്ഷയുടെ ഡ്രൈവറിലേക്ക് എത്തുവാൻ പോലീസിന് സാധിച്ചത് തന്നെയാണ് അന്വേഷണത്തിൽ വഴിത്തിരിവായത്. തിരുവനന്തപുരത്തെ ചാക്ക ബൈപ്പാസിൽ അനന്തപുരി ആശുപത്രിക്കെതിരോശമുള്ള ഫ്ലൈഓവറിന്റെ തൂണുകൾക്കരികിൽ ഒരു കവറിൽ 5.27 ലക്ഷം രൂപയുടെ സ്വർണവും വജ്രവും ഉമാപ്രസാദ് സൂക്ഷിച്ചിരുന്നു. ഒരാഴ്ച അടുപ്പിച്ച് ആഭരണങ്ങൾ ഇവിടെ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. രാവിലെ വിമാനത്താവളത്തിൽ നിന്ന് പ്രതിയുമായി പോലീസ് ഇവിടേക്കാണ് ആദ്യം എത്തുന്നത്. ഏറ്റവും ആൾസഞ്ചാരവും വളരെ തിരക്കുമുള്ള പോലീസിന്റെ മൂക്കിൻ തുമ്പത്ത് അതിവിദഗ്ധമായി സ്വർണവും വജ്രവും പണിയായുധങ്ങളും ദിവസങ്ങളോളം ഒളിപ്പിച്ചു വെച്ച ബ്രില്യൻസിന്റെ പേരാണ് ഉമാപ്രസാദ്. തൊണ്ടി മുതൽ ഒളിപ്പിച്ചു വെച്ച ഫ്ലൈഓവറിന് മുകളിലൂടെ ഈ അന്വേഷണ സംഘം എത്രയോ തവണ ഇതിനിടെ കടന്നുപോയിട്ടുണ്ടാകും ഒന്നും അറിയാതെ.